വേൾഡ് ബിഗസ്റ്റ് ക്രൂസ് ഷിപ്പായ ഐക്കൺ ഓഫ് ദ സീസിൽ നമുക്ക് ഒരു 1 minute ടൂർ പോയാലോ? സോ ആസ് സൂൺ ആസ് യു ബോർഡ് യു ആർ വെൽക്കം ബൈ ദ പേൾ. പിന്നെ ഒരു ജെയിന്റ് സ്കൾപ്ചർ ഉണ്ട്, അതിൽ കൂടി നിങ്ങൾക്ക് വാക്ക് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം റോയൽ പ്രോമനൈഡിലാണ്, പാക്കഡ് വിത്ത് ബാർസ്, റെസ്റ്റോറന്റ്, സ്റ്റോപ്പ് ആൻഡ് നോൺ സ്റ്റോപ്പ് എനർജി. സോ മുൻപിൽ തന്നെയാണ് ആക്വ ഡാം, എ മാസീവ് ഗ്ലാസ് ഡോം. സോ ഡേ ടൈമിൽ നിങ്ങൾക്ക് ഓഷ്യൻ വ്യൂസും നൈറ്റ് ടൈമിൽ ഏരിയൽ ഷോസ് ആൻഡ് വാട്ടർ ഷോസും കാണാം. ദെൻ ആക്വ ഡാം മാർക്കറ്റിൽ നിങ്ങൾക്ക് ഗുഡ് ഫുഡ് അവൈലബിൾ ആണ്. സോ അടുത്തതാണ് ത്രിൽ ഐലൻഡ്, ലാർജസ്റ്റ് വാട്ടർ പാർക്ക് അറ്റ് സീ. സോ ഇതിൽ 6 വാട്ടർ സ്ലൈഡ്സ് ആണുള്ളത്, ഇൻക്ലൂഡിംഗ് ദ ടോളസ്റ്റ് വൺ എവർ ഓൺ എ ക്രൂസ് ഷിപ്പ്. നെക്സ്റ്റ് വൺ സെൻട്രൽ പാർക്ക് ആണ്, ആൻ ആക്ച്വൽ പാർക്ക് ഓൺ എ ക്രൂസ് ഷിപ്പ്. റിയൽ പ്ലാന്റ്സ്, ഓപ്പൺ എയർ ബാർസ് ആൻഡ് റെസ്റ്റോറന്റ്സ്. സോ യു ക്യാൻ ഗ്രാബ് സൂഷി, ക്യാച്ച് സം ലൈവ് മ്യൂസിക് ആൻഡ് ജസ്റ്റ് ചിൽ. ഇനി ഫാമിലീസ് ഉള്ളതാണ് സർഫ് സൈഡ് ഉള്ള സ്പ്ലാഷ് സോൺസ്, കൊറൂസിൽ ആൻഡ് ഈവൻ എ ബാർ വെയർ പേരന്റ്സ് ക്യാൻ റിലാക്സ്. 8 neighborhoods, 7 pools and 1 suspended infinity pool. So നിങ്ങൾ ഒരിക്കലും ഈ ഷിപ്പിൽ ബോറടിക്കില്ല. And finally finish your day with a show in the Royal Theatre and the largest ice arena at the sea.